ഹായ് എവരിവൺ, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് സൺഡേ ആയപ്പോൾ എല്ലാവരും ഒഴിവാണ്. അപ്പം ചെറിയൊരു കോഴി ഇടാനുള്ള പരിപാടിയിലാണ്. ഒരു ഒഴിഞ്ഞൊരു പറമ്പുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കാടും ഇതൊക്കെ പിടിച്ച് കിടക്കുകയാണ്. പക്ഷെ കയറി പോകണം. വഴി മുകളിൽ ഒരു 3-4 ആൾക്കാരുടെ എത്തിയിട്ടുണ്ട്. അവരാണ് ആദ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ പോയി നോക്കട്ടെ. അപ്പോൾ ഏകദേശം മുകളിൽ എത്തിയിട്ടുണ്ട്. ഒരു അവിടെ ഉണ്ട്, അല്ല 3 ആൾ അവിടെ കൂടിയിട്ടുണ്ട്. പിന്നെ അവിടെ ഏകദേശം കാട് മൂടി കിടക്കുകയാണ്. അപ്പോൾ മസാല ഒക്കെ നമ്മുടെ സിയാബ് SPN കൂട്ടിയിട്ടുണ്ട്. ഈ വരുന്ന അദ്ദേഹമാണ് മസാല ഒക്കെ കൂട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ സമീറുണ്ട്. MSK കോഴി സെറ്റപ്പ് ആക്കിയതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ പ്ലാനിലാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് ചെറ്റ കനലാക്കാനുള്ള ചെറ്റ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ കമ്പി ഗ്രില്ല് തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ മാനു വിറകിന് അങ്ങോട്ട് എടുക്കുക പോയതാണ്. അതിന് കരി സെറ്റാക്കുകയാണ്. അപ്പോൾ ഗ്രില്ലുമേലൊക്കെ സെറ്റ് ചെയ്തിരിക്കണ്. അപ്പം ഇനി നമുക്ക് അടുപ്പിലോട്ട് വെക്കാനുള്ള പരിപാടിയിലാണ്.